കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ 11ാമത്തെ ശ്ലോകത്തിലേക്ക് കടന്നു. അപ്പോൾ 9, 10, 11 ഈ 3 ശ്ലോകങ്ങളും ഭാവഭക്തി പ്രേമഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ 11ാമത്തെ ശ്ലോകം പ്രേമഭക്തിയാണ് ഇവിടെ പറയുന്നത്. 9ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താണ് കണ്ടത്? 9ാമത്തെ ശ്ലോകത്തില് ഭക്തൻ ഭഗവാന്റെ സൃഷ്ടിയിലെ സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ച് കണ്ടു. അപ്പൊ അത് ആ ശ്രേണി എങ്ങനെയാണെന്ന് പറയാമോ? പുതിയതായിട്ട് ജോയിൻ ചെയ്ത പുതിയ ബാച്ചിലുള്ളവര് പറഞ്ഞു. വൈകുണ്ഠത്തിനേക്കാൾ മികച്ചത് മധുര. മാതാജി പറഞ്ഞോളൂ. വൈകുണ്ഠത്തിനേക്കാൾ മേലെ നിൽക്കുന്നത് മധുര. ഭഗവാൻ ജനിച്ച സ്ഥലമായതുകൊണ്ട്. കൃഷ്ണ കേൾക്കുന്നില്ലേ? കേൾക്കാം മാതാജി. യെസ്, പറഞ്ഞോളൂ. അതിനേക്കാൾ മികച്ചത് ഗോവർദ്ധനം. ഭഗവാൻ കൈകൾ കൊണ്ട് ഗോവർദ്ധനം കുടയായി പിടിച്ച് തോരാമഴയിൽ നിന്ന് വ്രജവാസികളെ സംരക്ഷിച്ചതുകൊണ്ട്. കൂടാതെ ഭഗവാന്റെ ലീലകൾ പിന്നെ അതിനേക്കാൾ മികച്ചത് വൃന്ദാവനം. തെറ്റിയോ? ഇവിടെ എന്തെങ്കിലും തെറ്റ് പറ്റിയോ? ബാക്കിയുള്ളവരാരെങ്കിലും? തെറ്റിയല്ലോ. മധുരയേക്കാൾ ഉയർന്നത് വൃന്ദാവനം. വൃന്ദാവനത്തെക്കാൾ ഉയർന്നത് ഗോവർദ്ധനം. ഗോവർദ്ധനം രാധാകുണ്ഡം. ഹരേ കൃഷ്ണ. അവിടെ ഒരു കൺഫ്യൂഷൻ വന്നല്ലേ, വൃന്ദാവനമാണോ ഗോവർദ്ധനം? അപ്പൊ വൃന്ദാവനത്തിലാണ് ഗോവർദ്ധനം. ആ ഗോവർദ്ധന പർവ്വതം തീരുന്ന സ്ഥലത്താണ് ഈ 2 കുണ്ടങ്ങളുള്ളത്, ശ്യാമകുണ്ഡം, രാധാകുണ്ഡം. അതില് രാധാകുണ്ഡമാണ് ഏറ്റവും ഉയർന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി നമ്മള് 10ാമത്തെ ശ്ലോകത്തില് എന്താണ് കണ്ടത്? ഓരോ മനുഷ്യരാശിയുടെ ശ്രേണിയെ കുറിച്ച് കണ്ടു. അത് വേറെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പുതിയ ബാച്ചിലുള്ള ഇപ്പൊ ഉമാദേവി മാതാജി പറഞ്ഞു, വിപിൻ പ്രഭു പറഞ്ഞു, വേറെ ഗീതാ മാതാജി ഉണ്ടല്ലോ, ഗീതാ സി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കർമ്മി, ജ്ഞാനി, അതല്ലേ ചോദിച്ചത്? അതെ. പിന്നെ ഭക്തര്, അത് ഭക്തരിൽ തന്നെ ഗോപിമാരിൽ വെച്ചിട്ട് ശ്രീമതി രാധാറാണി ഏറ്റവും ഇടയ്ക്കൊരെണ്ണം വിട്ടുപോയി. അതായത് കർമ്മിയേക്കാളും ഉയർന്നതാണ് ജ്ഞാനിയേക്കാൾ ഉയർന്നത് ഭക്തരല്ലേ? ഭക്തരില് ഏറ്റവും ഉയർന്നത് ഗോപിമാരല്ലേ? അതിനു മുമ്പ് ഒരെണ്ണമുണ്ട്. അതായത് കർമ്മിയേക്കാൾ ഉയർന്നതാണ് ജ്ഞാനിയേക്കാൾ ഉയർന്നതാണ് ഭക്തിയുത സേവനം ചെയ്യുന്ന ഭക്തർ. ഈ ഭക്തിയുത സേവനം ചെയ്ത ഭക്തരിൽ ഏറ്റവും ഉയർന്നത് പ്രേമഭക്തി എത്തിയ ഭക്തന്മാർ. അത് കഴിഞ്ഞ് ആ പ്രേമഭക്തിയിലെത്തിയതില് ഏറ്റവും ഉയർന്നു വരുന്നത് അത് ഗോപിമാര്. ആ ഗോപിമാരിൽ ഏറ്റവും ഉയർന്നത് രാധാറാണി. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അതാണ് അവിടെ കണ്ടത്. അപ്പം ഭക്തരുടെ ശ്രേണി. അപ്പൊ ഈ ശ്രേണിയില് നമ്മള് മറ്റൊരു കാര്യം കൂടെ ഇവിടെ പറയുന്നത് എന്താണ്? കൂടാതെ രാധാറാണി എത്രമാത്രം പ്രിയപ്പെട്ടതാണോ അതുപോലെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് രാധാറാണിയുടെ കുണ്ഡമായിട്ടുള്ള രാധാകുണ്ഡം. അപ്പൊ ആത്മീയമായി ഭക്തി വികാരങ്ങൾ കൊണ്ട് അധിവസിക്കുന്ന
ഈ ദമ്പതിമാരെ സ്നേഹപൂർവ്വം സേവനം ചെയ്യുക. ഭഗവാന് ഏറ്റവും ഏറ്റവും ഭാഗ്യവാന്മാരായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഭാഗ്യവാന്മാരായിട്ടുള്ള വ്യക്തികൾ എവിടെയാ താമസിക്കുക? അവര് ഭക്തിയുത സേവനം ചെയ്യുന്ന രാധാകുണ്ഡത്തിന്റെ തീരത്താണ്. അപ്പൊ അങ്ങനെ ഭക്തിയുത സേവനം ചെയ്യാൻ, പ്രേമപൂർവ്വം ഭക്തിയുത സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരും രാധാകുണ്ഡത്തിൽ പോയി താമസിക്കാൻ വിമുഖത കാണിക്കില്ല. ബുദ്ധിയുള്ളവർ രാധാകുണ്ഡത്തിൽ വസിക്കുന്നു. അപ്പൊ നമ്മൾ ഇനി ഏറ്റവും അവസാനത്തെ ഉപദേശാമൃതത്തിലെ ശ്ലോകം നോക്കാം. കൃഷ്ണസ്യോചൈ പ്രാണയ വസതി പ്രേയസീഭ്യോऽपि രാധാ കുണ്ഡം ചാസ്യ മുനിഭിരഭിതാസ് താദൃകേവ വ്യഥായി യത് പ്രേഷ്ടൈരപി ആലമസുലഭം കിം പുനർഭക്തിഭാജം തത്പ്രേമേദം സകൃത് കപിസര സ്നാതുരാവിഷ്കരോതി. കൃഷ്ണസ്യോചൈ പ്രണയവസതി പ്രേയസീഭ്യോऽपि രാധാ കുണ്ഡം ചാസ്യ മുനിഭിരഭിതാസ് താദൃകേവ വ്യഥായി യത് പ്രേഷ്ടൈരപി ആലമസുലഭം കിം പുനർഭക്തിഭാജം തത്പ്രേമേദം സകൃതപിസര സ്നാതുരാവിഷ്കരോതി. അപ്പൊ ഇതിന്റെ വിവർത്തനം നോക്കാം. വ്രജഭൂമിയുടെ ഇഷ്ടപ്പെട്ട പല വസ്തുക്കളിലും, വ്രജഭൂമിയിൽ ഇഷ്ടപ്പെട്ട വളരെ കൗതുക വസ്തുക്കളിലും പ്രിയപ്പെട്ട അനേകം ഗോപികളിലും ഉണ്ടായിരിക്കെ അവരെല്ലാവരെക്കാളും കൃഷ്ണന് പ്രേമഭാജനമായി തീർന്നത് ആരാണ്? രാധാറാണി തന്നെയാണ്. അപ്പൊ വ്രജഭൂമിയില് ഒരുപാട് വസ്തുക്കളുണ്ട്, അനേകം ഗോപികളുണ്ട്. ഇവരെല്ലാം ഉണ്ടായിട്ടും അവരെക്കാളും കൃഷ്ണന് പ്രേമഭാജനമായി തീർന്നത് അത് രാധാറാണിയാണ്. മഹർഷിമാർ അതുപോലെ അവളുടെ സരസിനെ, അതാണ് രാധാകുണ്ഡം, രാധാറാണിയുടെ കുണ്ഡമായിട്ടുള്ള സരസായിട്ടുള്ള രാധാകുണ്ഡത്തെ എല്ലാവിധത്തിലും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വർണ്ണിക്കുന്നു. എല്ലാ അർത്ഥത്തിലും രാധാറാണിയുടെ ദിവ്യമായ കുണ്ഡത്തെ മഹാന്മാർക്ക് സമാനമായി അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വിശേഷിപ്പിച്ചു. അപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഭഗവാന്റെ വ്രജഭൂമിയിൽ ഒട്ടനവധി കൗതുക വസ്തുക്കളുണ്ട്, ഒരുപാട് പ്രിയപ്പെട്ട അനേകം ഗോപികളുണ്ട്. ഇവരെല്ലാം ഉണ്ടായിട്ടും കൃഷ്ണൻ ഏറ്റവും പ്രേമഭാജനമായി തീർന്നത് അതാരാണ്? അത് രാധാറാണിയാണ്. അപ്പൊ രാധാറാണിയുടെ ഉയർന്ന സ്ഥാനത്തെ ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. കൂടാതെ മഹർഷിമാർ പറയുന്നു, എന്താണ്, ഭഗവാന് എത്രമാത്രം പ്രിയപ്പെട്ടതാണോ രാധാറാണി, അതുപോലെ അവളുടെ സരസിനെ അദ്ദേഹം പ്രിയപ്പെട്ടതായി വർണ്ണിച്ചിട്ടുണ്ട്. അതായത് രാധാകുണ്ഡത്തെയും പ്രിയപ്പെട്ടതായി വർണ്ണിക്കുന്നു. എത്രയും വലിയ ഭക്തന്മാർക്ക് പോലും രാധാകുണ്ഡം സുലഭമായി പ്രാപിക്കാൻ സാധ്യമല്ല. അപ്പൊ സാധാരണ ഭക്തർക്ക് വളരെ ലഭിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളതാണ് രാധാകുണ്ഡം. നമ്മളങ്ങനെ സിമ്പിൾ ആയിട്ട് വൃന്ദാവനത്തിൽ പോകുമ്പോ രാധാകുണ്ഡം കാണാം, അങ്ങനെ ഒരു സിമ്പിൾ മൂഡിൽ പോയാൽ നമുക്ക് രാധാകുണ്ഡം ദർശിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ പറഞ്ഞില്ലേ, വൃന്ദാവനം ദർശിക്കുന്നത് നമ്മൾ കണ്ണുകൊണ്ടല്ല, ചെവി കൊണ്ട്, ശാസ്ത്ര ചക്ഷുഷോടുകൂടി, പിന്നെ ഭക്തന്മാരിൽ നിന്ന് നമ്മൾ കേട്ടാണ് ആ ഒരു ഭാവം നമ്മളുടെ ഉള്ളിൽ വളർത്തിയിട്ട് വേണം വൃന്ദാവനത്തിൽ പോകാൻ. അല്ലാതെ സാധാരണ ഒരു ടൂറ് പോകുന്ന മൂഡില് നമ്മള് ഒന്നാമത് നമുക്ക് അവിടെ കാല് കുത്താൻ പോലും ചിലപ്പോൾ അനുവാദം കിട്ടില്ല. നമ്മളെല്ലാം പ്ലാൻ ചെയ്തു വരും, പക്ഷെ എന്തെങ്കിലും തടസ്സം വന്ന് നമുക്ക് പോകാൻ സാധിക്കില്ല. ഇനി അഥവാ പോകാൻ സാധിച്ചാലും നമുക്ക് ഇതെല്ലാം മറഞ്ഞു നിൽക്കും. വളരെ ബുദ്ധിമുട്ടാണ് സാധാരണക്കാർക്ക് രാധാകുണ്ഡത്തെ പ്രാപിക്കുക എന്ന് പറയുന്നത്. അത് ഉയർന്ന ഭക്തർക്ക് പോലും അത് സാധിക്കുന്നില്ല. അപ്പൊ സാധാരണ ഭക്തർക്ക് അത് എങ്ങനെയാണ്? ഒരുപാട് ദുഷ്പ്രാപ്യമാണ്. വലിയ ഭക്തർ പോലും വളരെ അപൂർവമായി മാത്രം ലഭിക്കുന്നതാണ് രാധാകുണ്ഡം. അങ്ങനെയിരിക്കെ സാധാരണ ഭക്തന്മാർക്ക് അത് കൂടുതൽ ദുഷ്പ്രാപ്യം തന്നെ. ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന്, ഈ രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്യുന്നവന് എന്ത് ലഭിക്കും? ഈ പുണ്യജലത്തിനുള്ളിൽ ഒരാൾ ഒരിക്കൽ കുളിക്കുകയാണെങ്കിൽ കൃഷ്ണനോടുള്ള അവന്റെ ശുദ്ധമായ സ്നേഹം, കൃഷ്ണപ്രേമം ഉണരും. അതാണ് രാധാകുണ്ഡത്തിൽ കുളിച്ചാലുള്ള നമുക്ക് ലഭിക്കുന്നത്. ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണപ്രേമം
ഉയർത്തപ്പെടും, ഉണരും. അപ്പൊ ഈ കൃഷ്ണപ്രേമം എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഓൾറെഡി ഉള്ളതാണ്. കൃഷ്ണപ്രേമം എല്ലാ ആത്മാവിന്റെ ഉള്ളിലും എല്ലാ ജീവനിലും കൃഷ്ണപ്രേമമുണ്ട്. പക്ഷെ അതിപ്പോൾ എന്താണ്, ഇങ്ങനെ ചെളി കുണ്ടത്തിൽ ഇങ്ങനെ മൂടിക്കിടക്കുകയാണ്. അപ്പൊ ആ ചെളിയെല്ലാം വൃത്തിയാക്കിയാലേ നമ്മൾ ആ കൃഷ്ണപ്രേമം ഉണരുകയുള്ളൂ. അപ്പൊ ആ ചെളി നമ്മുടെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്ന ആ ചെളി വൃത്തിയാക്കുന്ന ഒരു പ്രക്രിയ എന്താണ്? നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന ആ പ്രക്രിയ എന്താണ്? നമ്മളെ അതെ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. അപ്പൊ ഹരിനാമം ചൊല്ലുന്നത് എന്താണ്? ഈ കലിയുഗത്തിൽ കൽമശം എന്ന് പറഞ്ഞാൽ നമ്മളെ ഉള്ളിലുള്ള ആ കലിയെല്ലാം നശിപ്പിക്കാൻ അത് ഭഗവാന്റെ തിരുനാമമായിട്ടുള്ള ഹരിനാമ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. കൂടാതെ ഇവിടെ എന്താണ് പറയുന്നത്? നീ ഒരു വട്ടം ഇതിൽ കുളിക്കുകയാണെങ്കിൽ, ഈ രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്യുകയാണെങ്കിൽ വിശുദ്ധമായ കൃഷ്ണപ്രേമം ജാഗരൂകമായി തീരും. അപ്പോ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ നമ്മളിപ്പം പോകുന്നത്, നമ്മൾ രാധാകുണ്ഡത്തിൽ പോകുക എന്ന് പറയുമ്പോൾ അത് ഒറ്റയ്ക്ക് പോവുമല്ല, നമ്മളെ ഫാമിലി ആയിട്ട് ഒന്നും അറിയാതെ പോവല്ല. നമ്മൾ പോകുമ്പോൾ എപ്പോഴും ഏതെങ്കിലും ഒരു ഡിവോട്ടി കമ്മ്യൂണിറ്റിയുടെ കൂടെ പോവുക. അപ്പോൾ ഭക്തസംഘവുമായിട്ട് പോവുക, നമ്മളെ ഗൈഡ് ചെയ്യാൻ ഒരു ആചാര്യന്റെ കൂടെ പോവുക. അപ്പൊ ആചാര്യൻ നമുക്ക് പറഞ്ഞു തരും, ഇതിന്റെ ഇമ്പോർട്ടൻസ് എല്ലാം പറഞ്ഞു തരും. കൂടാതെ നമ്മളടുത്ത് നമ്മുടെ ആചാര്യൻ പറയുന്ന നിർദ്ദേശം എന്താണ്? നമ്മൾ ഈ അത്ര നിസാരമായി കാണരുത്. അത്രയും ഇപ്പം രൂപഗോസ്വാമിയുടെ ഈ ഉപദേശാമൃതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി എത്ര ഇമ്പോർട്ടന്റ് ആണ് രാധാകുണ്ഡം. അപ്പൊ നമ്മളുടെ ശിക്ഷാഗുരു നമുക്ക് എന്താണോ പറഞ്ഞു തരുന്നത്, നമുക്ക് ശിക്ഷാഗുരു പറഞ്ഞു തരുന്നത് നിങ്ങൾ ആരും അതിൽ കുളിക്കരുത്, നമ്മൾ കാല് വെച്ച് തൊടരുത്, നമ്മൾ തൊട്ട് തലയിൽ വെള്ളം തളിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ ചെയ്യാം. കാരണം നമുക്ക് നമ്മുടെ കാല് സ്പർശിക്കാൻ പോലും അനുവാദമില്ലാത്ത അത്രയും പുണ്യമായിട്ടുള്ള ഒരു കുണ്ടമാണത്. അപ്പൊ നമ്മളടുത്ത് നിർദ്ദേശിക്കുമ്പോൾ എങ്ങനെയാണോ നമ്മൾക്ക് നിർദ്ദേശം കിട്ടുന്നത്, നമ്മുടെ ആചാര്യൻ നമ്മളോട് പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്യാം. ചില ആചാര്യന്മാര് പറയും നിങ്ങൾ അവിടെ കുളിച്ചോളൂ എന്ന് പറയും. അത് നമ്മളുടെ ഭക്തിഭാവം എത്ര ഉയർന്നതാണ് അതനുസരിച്ചാണ് നമുക്ക് ആ ഒരു നിർദ്ദേശങ്ങൾ തരുന്നത്. ഇനി നമ്മൾ ആ നിർദ്ദേശങ്ങൾ വകവെക്കാതെ, ആചാര്യൻ അങ്ങനെ പറഞ്ഞെങ്കിലും രൂപഗോസ്വാമി അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. ഉപദേശാമൃതത്തിൽ 12-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ അവൻ സ്നാനം ചെയ്ത കൃഷ്ണപ്രേമം ഉണരും. അപ്പൊ എനിക്ക് കൃഷ്ണപ്രേമം ഉണരണ്ടേ, എനിക്ക് കുളിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ 100 വട്ടം കുളിച്ചാലും നമ്മളുടെ ഉള്ളിൽ ആ കൃഷ്ണപ്രേമം ഉണരില്ല. അപ്പൊ കൃഷ്ണപ്രേമം ഉണരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഫിസിക്കലി പോയി കുളിക്കുമ്പോഴല്ല, നമ്മളുടെ ആ ഭാവമാണ്, നമ്മളുടെ ഉള്ളില് ഏത് ആറ്റിറ്റ്യൂഡിലാണ് നമ്മൾ ആ കുണ്ടത്തെ സമീപിക്കുന്നത്, ഈ ധാമിനെ നമ്മൾ സമീപിക്കുന്നത്. ആ ഭാവത്തോടു കൂടി സമീപിക്കുമ്പോഴേ നമ്മളുടെ ഉള്ളില് ആ പ്രേമം ഉണരുകയുള്ളൂ. ഭഗവാനോടുള്ള ആ കൃഷ്ണപ്രേമം നമ്മുടെ ഉള്ളിൽ വളരുകയുള്ളൂ. അതാണ് അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? ഒരു വട്ടം കുളിച്ചാൽ തന്നെ കൃഷ്ണപ്രേമം ഉണരും. അപ്പൊ ആ കൃഷ്ണപ്രേമം ഉണരാൻ നമ്മൾ അത്രയും ഭാവത്തോടു കൂടി ചെന്ന് ആ കുണ്ടത്തിൽ സ്നാനം ചെയ്യണം, എന്നാലേ അത് ഉണരുകയുള്ളൂ. അത് കാരണം ഈ ഇപ്പം വൃന്ദാവനത്തിന് ഈ ഡൽഹിയിൽ ഒരുപാട് വെൽത്തി ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഡൽഹിക്ക് അടുത്താണ് വൃന്ദാവനം വരുന്നത്. അവിടുന്ന് 3 മണിക്കൂർ യാത്രയേ ഉള്ളൂ. അപ്പൊ ഡൽഹിയിൽ എന്ന് പറയുമ്പം അവര് വളരെ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ അവർക്ക് 2 ദിവസം ശനി ഞായർ അവധി കിട്ടുമ്പോൾ ഇവർ നേരെ വൃന്ദാവനത്തിൽ ചെലവഴിക്കും. അപ്പൊ വൃന്ദാവനത്തിൽ ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഈ ടെൻഷനൊക്കെ ഒന്ന് റിലീസ് ചെയ്യാനുള്ള ഭാവത്തിലാണ്, ആ സ്ട്രെസ് ഒക്കെ മാറ്റി ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് വരുന്നതാണ്. അപ്പൊ കൂടാതെ ഭഗവാന്റെ ധാമാണല്ലോ എന്നുള്ള ആ ഭാവത്തിൽ വരുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് ആ ഗുണം ലഭിക്കില്ല. ഇത് ഭഗവാന്റെ ധാമമാണ്, ഭഗവാന്റെ അപ്രകടമായിട്ടുള്ള ലീലകളെല്ലാം നടക്കുന്ന സ്ഥലമാണ്. ഈ ഭഗവാനിന്റെ അംശമായിട്ടുള്ള ഞാനും ഭഗവാന്റെ ലീലയിൽ പങ്കെടുക്കാനുള്ള വ്യക്തിയാണ് ഞാൻ. എന്റെ സ്വരൂപം അതിലേക്ക് എനിക്ക് പോകാൻ, ഞാൻ ഈ ലോകത്തിലുള്ളതല്ല. ഞാൻ തിരിച്ച് എന്റെ വീടായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് പോകേണ്ടതാണ്, ഭഗവാനെ സേവ ചെയ്യാനുള്ളതാണ്. അങ്ങനെ തീവ്രമായിട്ട് നമ്മളുടെ ഉള്ളിൽ ആ ആഗ്രഹം വരണം. ആ ആഗ്രഹത്തോടു കൂടി നമ്മൾ വൃന്ദാവനത്തെ വീക്ഷിക്കാൻ മാത്രമേ വൃന്ദാവനം ശരിക്കും എന്താണ് എന്ന് നമുക്ക് അനുഭവിച്ച് മനസ്സിലാക്കാൻ കഴിയൂ, നമുക്കത് കാണാൻ സാധിക്കുള്ളൂ. അല്ലാത്ത ഭാവത്തിന് നമ്മൾ എത്ര വർഷം അവിടെ കഴിഞ്ഞാലും വൃന്ദാവനം ഗോചരമല്ല. കാരണം ഭഗവാന്റെ
ബഹിരംഗ ശക്തിയാൽ മറയ്ക്കപ്പെട്ടിരിക്കും. നമുക്കതൊന്നും നമുക്ക് നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കൂടാതെ നമ്മൾ ഒരുപാട് അപരാധങ്ങൾ ചെയ്തു. ആ ഒരു ഭക്തിഭാവന നമ്മളുടെ ഉള്ളിൽ ഉണ്ടെങ്കിലേ നമുക്ക് ആ വൃന്ദാവനത്തെ സമീപിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അതിമനോഹരമായിട്ടുള്ള രാധാകുണ്ഡം. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് രാധാറാണിയാണ്. അപ്പൊ രാധാറാണി എത്ര പ്രിയപ്പെട്ടതാണോ, കാരണം രാധാറാണി എപ്പോഴും രാധാറാണിയുടെ ആ ഭാവം ഭഗവാന് പോലും മനസ്സിലാകണില്ല. അത്ര തീവ്രമായിട്ടുള്ള പ്രേമമാണ് രാധാറാണിക്ക് ഭഗവാനോടുള്ളത്. അപ്പൊ മുനിമാര് പറഞ്ഞു, രാധാകുണ്ഡം, രാധാറാണിയുടെ ആ തടാകം കൃഷ്ണന് അത്രമാത്രം പ്രിയപ്പെട്ടതാണ്. ഇനി എങ്ങനെയാണ് രാധാകുണ്ഡം ഉണ്ടായതെന്ന് അറിയാമോ? പുതിയ ബാച്ചിലുള്ളവർക്ക്, പഴയ ബാച്ചിലുള്ളവർക്ക് അറിയാം. രാധാറാണിയുടെ കുണ്ഡമായിട്ടുള്ള രാധാകുണ്ഡം രാധാറാണിയുടെ വള ആ അതന്നെ. അതെപ്പോഴാണ് ആ സിറ്റുവേഷൻ എന്താണെന്നറിയോ? അതൊരിക്കല് കംസൻ അരിഷ്ടാസുരൻ എന്ന് പറയുന്ന ഒരു കാളയാണ്. ആ കാളയെ വിട്ട് കൃഷ്ണനെ കൊല്ലാനായിട്ട് വിടുന്നതാണ്. അങ്ങനെ അത് ഒരു വൈകുന്നേര സമയമായിരുന്നു. അപ്പം കൃഷ്ണനും തന്റെ ഗോപന്മാരും ഒക്കെ ആയിട്ട് പശുക്കളെ മേച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കാളയെ വിടുന്നത്. അപ്പൊ ഈ കാള അസുരനായിട്ടുള്ള അരിഷ്ടാസുരൻ വന്ന് കൃഷ്ണനും ബലരാമനുമായിട്ട് അടിയുണ്ടാവുകയും അങ്ങനെ കൃഷ്ണൻ ആ കാളയെ വധിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതിനുശേഷം അന്ന് രാത്രി കൃഷ്ണൻ നേരെ ശ്രീമതി രാധാറാണിയെ കാണാനായിട്ട് ചെല്ലും. അപ്പൊ രാധാറാണിയെ കാണാൻ ചെല്ലുമ്പോഴേക്കും രാധാറാണി പറയും, വേണ്ട, നീ എന്നെ തൊടണ്ട. കാരണം നീ ഇന്ന് ഒരു കാളയെ കൊന്നതാണ്. കാള എന്ന് പറഞ്ഞാൽ അത് പശുവിന്റെ കുടുംബത്തിൽ വരുന്നതാണ് കാള. അപ്പം പശുവിനെ ഗോവധം ചെയ്ത ഒരുവൻ അത്രയും പാപിയാണ്. ഈ പാപം ചെയ്ത ശരീരം കൊണ്ട് നീ എന്നെ തൊടാൻ വരണ്ട. അപ്പൊ കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറയും, അതൊരു കാളയുടെ രൂപത്തിൽ വന്ന അസുരനാണ്. ആ ഭീകരനായിട്ടുള്ള അസുരനെയാണ് ഞാൻ വധിച്ചത്. അതുകൊണ്ട് എനിക്ക് ഇതിന്റെ പാപമൊന്നും ഏൽക്കില്ല. പക്ഷെ രാധാറാണി അതൊന്നും സമ്മതിക്കില്ല. കൂടാതെ രാധാറാണിയുടെ സഖിമാരും ലളിത, വിശാഖ, അങ്ങനെ സഖിമാരും പറയും, ശരിയാ, രാധ പറഞ്ഞത് തന്നെയാണ് ശരി, നീ പാപം ചെയ്തിട്ടുണ്ട്. അപ്പൊ കൃഷ്ണൻ പറയും, ശരി, ഞാൻ പാപം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യാ? ഈ പാപം മാറ്റാനായിട്ട് ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ രാധാറാണി പറയും, ഈ പാപമെല്ലാം കഴുകിക്കളയാൻ നീ ലോകത്തിലുള്ള എല്ലാ പുണ്യ നദികളിലും പോയി കുളിച്ചിട്ട് വരും. അപ്പൊ ഈ പാപമെല്ലാം ഇല്ലാതാകും എന്ന് പറയും. അങ്ങനെ രാധാറാണിയുടെ ആഗ്രഹം സാധിക്കാനായിട്ട് കൃഷ്ണൻ എന്ത് ചെയ്യും? ഒരു വലിയ കുണ്ഡം കൃഷ്ണൻ തന്നെ നിർമ്മിക്കും. എങ്ങനെയാന്ന് വെച്ചാൽ ഈ കാലില് ഉപ്പൂറ്റി വെച്ച് തറയിലൊന്ന് അമർത്തും. അപ്പൊ അവിടെ ഒരു വലിയ കുണ്ഡം ഉണ്ടാവും. എന്നിട്ട് അദ്ദേഹം വിളിക്കുമ്പോൾ എല്ലാ പുണ്യ നദികളും അവര് ഒരു വ്യക്തിഗത രൂപം സ്വീകരിച്ച് ഈ ഭഗവാന്റെ അടുത്ത് വന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പം അതായത് ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി, അങ്ങനെ പുണ്യ നദികളെല്ലാം വ്യക്തി രൂപം സ്വീകരിച്ച്, അപ്പം ഇതെല്ലാം സ്ത്രീകളാണ്, ഈ നദികളെല്ലാം സ്ത്രീകൾ വ്യക്തി രൂപത്തിൽ വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് ആ കുണ്ഡത്തിലേക്ക് വരും. അങ്ങനെ കൃഷ്ണൻ ഉടനെ ആ കുണ്ഡത്തില് ശ്യാമകുണ്ഡം, അതാണ് ശ്യാമകുണ്ഡം. ഭഗവാൻ നിർമ്മിച്ച ആ കുണ്ഡത്തിന്റെ പേര് ശ്യാമകുണ്ഡം. ആ ശ്യാമകുണ്ഡത്തില് കുളിച്ചിട്ട് രാധാറാണിയോട് പറയാം, ഇപ്പൊ എന്റെ പാപങ്ങളെല്ലാം പോയില്ലേ, ഇനിയിപ്പൊ നോക്കൂ എന്റെ എത്ര മനോഹരമായിട്ടുള്ള കുണ്ഡമാണ് ഞാൻ നിർമ്മിച്ചത്. ഞാൻ എത്ര വലിയവനാണ്, കണ്ടില്ലേ, ഞാൻ ഈ കുണ്ഡമൊക്കെ നിർമ്മിച്ചത് കണ്ടില്ലേ. അപ്പം കൃഷ്ണൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ രാധേനെ കളിയാക്കും. എന്നാലും നീ പറഞ്ഞല്ലോ ഞാൻ ഒരു പാപം ചെയ്തു എന്ന്, അങ്ങനെ പറഞ്ഞ നീ തെറ്റല്ലേ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് രാധാറാണിയെയും കളിയാക്കും. അപ്പൊ രാധാറാണിക്കും സഖിമാരും വിചാരിക്കും, ആഹാ, നിനക്ക് കുണ്ഡം ഉണ്ടായല്ലേ, അപ്പൊ ഞങ്ങൾക്ക് ഒരു കുണ്ഡം ഉണ്ടാക്കണം. അങ്ങനെ അടുത്ത് തന്നെ കൃഷ്ണൻ ഉണ്ടാക്കിയ ആ ശ്യാമകുണ്ഡത്തിന് അടുത്ത് തന്നെ രാധാറാണി സഖിമാരും കുപ്പിവള പൊട്ടിച്ച് ആ പൊട്ടിയ കുപ്പിവള വെച്ച് കുഴിക്കാൻ തുടങ്ങും. അങ്ങനെ കുഴിച്ച് ഒരു വലിയൊരു കുണ്ഡം ഉണ്ടായെങ്കിലും അവിടെ വെള്ളമൊന്നുമില്ല. അപ്പൊ കൃഷ്ണൻ പറയും, ശരി, ഈ എന്റെ കുണ്ഡത്തിലുള്ള വെള്ളം നീ എടുത്തോളൂ. അപ്പൊ രാധാറാണി പറയും, വേണ്ട, ഞങ്ങള് വേറെ വെള്ളം എടുത്തോളാം. അങ്ങനെ
രാധാറാണിയും സഖിമാരും മാനസി ഗംഗയിൽ നിന്ന് കുടത്തില് വെള്ളം കോരിക്കൊണ്ടുവന്ന് ഈ കുഴിയില് വെള്ളം ഒഴിക്കാൻ തുടങ്ങി. ഉടനെ കൃഷ്ണൻ രാധാറാണി അത്രയും കഷ്ടപ്പെടുന്ന കണ്ടപ്പോ ഭഗവാൻ ഉടനെ മറ്റ് നദികളോടെല്ലാം ആ ഒരു ഡയറക്ഷൻ കൊടുക്കും. എല്ലാരും ചെന്ന് രാധാറാണിക്ക് സേവ ചെയ്യാൻ. അങ്ങനെ ഈ പുണ്യ നദികളെല്ലാം വ്യക്തിരൂപം സ്വീകരിച്ച് രാധാറാണിയുടെയും സഖിമാരടുത്തും നിന്ന് പ്രാർത്ഥിക്കും. ഓ രാധാറാണി, സഖിമാരും ഞങ്ങളോട് അനുഗ്രഹം തരണം, ഞങ്ങൾക്ക് അങ്ങയെ രാധാറാണിക്ക് സേവ ചെയ്യാനായിട്ടുള്ള ഒരു അവസരം തരണം. അങ്ങനെയാണ് ഈ നദികൾക്ക് അവരുടെ പ്രാർത്ഥന കേട്ട് രാധാറാണിക്ക് കാരുണ്യം തോന്നി രാധാറാണി അവർക്ക് ആ ഒരു അവസരം കൊടുക്കും. അങ്ങനെ ഈ നദികളെല്ലാം കൃഷ്ണന്റെ ആ ശ്യാമകുണ്ടത്തിലുള്ള നദികളെല്ലാം ഒഴുകി രാധാകുണ്ടത്തിലോട്ട് പോകാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ രാധാകുണ്ടം മൊത്തവും പുണ്യനദികളെല്ലാം, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ പുണ്യനദികളും സ്ഥിതി ചെയ്യുന്നതാണ് രാധാകുണ്ടം. ഈ കുണ്ടം ഉണ്ടായതിനു ശേഷം കൃഷ്ണന് വളരെ സന്തോഷമാവും. കൃഷ്ണൻ രാധാറാണിയോട് പറയും, ഇത് ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സ്ഥലമാണ്. ഞാൻ എല്ലാ ദിവസവും വന്ന് ഇവിടെ ഈ കുണ്ടത്തിൽ കുളിക്കും. രാധാറാണി, നീ എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണോ അതുപോലെ പ്രിയപ്പെട്ടതാണ് എനിക്ക് ഈ കുണ്ടം. ഈ കുണ്ടത്തിൽ ആരാണോ കുളിക്കുന്നത്, അവന് സ്നാനം ചെയ്യുന്നത്, അവന് ദിവ്യപ്രേമം ലഭിക്കുന്നതാണ്. അപ്പൊ രാധാകുണ്ടം എന്ന് പറഞ്ഞാൽ രാധാറാണിയുടെ വ്യക്തിഗതമായിട്ടുള്ള, രാധാറാണിയുടെ ഭഗവാനോടുള്ള പ്രേമം അത് വ്യക്തിഗതമായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് രാധാകുണ്ടം. അപ്പൊ അത്രയും പ്രാധാന്യമുള്ളതാണ് രാധാകുണ്ടം. അതിമനോഹരമായ രാധാകുണ്ടം കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീമതി രാധാറാണിയുടേതാണ്. രാധയെ പോലെ കൃഷ്ണന് പ്രിയപ്പെട്ടതാണ് രാധാകുണ്ടം. ഭക്തി സേവനത്തിൽ പൂർണ്ണമായി ഏർപ്പെട്ടിരിക്കുന്ന മഹത് വ്യക്തികൾ പോലും വളരെ അപൂർവമായി മാത്രമേ കൈവരിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യാൻ പോലും മഹത് വ്യക്തികൾക്ക് സാധിക്കുന്നില്ല. ഒരു ഭക്തൻ ഒരിക്കൽ രാധാകുണ്ടത്തിൽ കുളിക്കുകയാണെങ്കിൽ ഗോപിമാരുടെ പശ്ചാത്തലത്തിൽ കൃഷ്ണനോട് ശുദ്ധമായ സ്നേഹം വളരുന്നു. രാധാകുണ്ടത്തിൽ കുളിക്കുന്നു. രൂപഗോസ്വാമി പറയും, എത്ര കുളിക്കണം? കഴിയുന്നത്ര തവണ കുളിക്കുക. ഭക്തി സേവനത്തിന്റെ നിർവഹണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമാണ് രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യുക എന്നത്. അപ്പൊ രാധാകുണ്ടം അപൂർവമായി മാത്രമേ ലഭിക്കൂ എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. മഹർഷിമാരും നാരദനും പോലുള്ള വലിയ ഭക്തർ, സനകന്മാർ, അത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറഞ്ഞതാണ്. നാരദമുനി, സനത് കുമാരന്മാർ, ഇവർക്ക് പോലും രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യാൻ അവസരം ലഭിക്കുന്നില്ല. അവർ അത്രയും ഔന്നിത്യത്തിൽ നിന്നിട്ട് പോലും അവർക്ക് രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യാൻ അവസരം ലഭിച്ചിട്ടില്ല. അപ്പൊ സാധാരണ ഭക്തരായിട്ടുള്ള നമ്മളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അസുലഭമാണ് രാധാകുണ്ടം. വളരെ വലിയ ഭാഗ്യം കൊണ്ട് മാത്രമേ ഒരാൾക്ക് രാധാകുണ്ടത്തിൽ വരുവാനും അവിടെ സ്നാനം ചെയ്യാനും കഴിയൂ. അപ്പൊ ഈ സ്നാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിസിക്കലി പോയി ഒന്ന് സ്നാനം ചെയ്യുന്നതല്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മളുടെ ഭക്തിഭാവം, ആ ഭാവം ഉണ്ടെങ്കിലേ നമ്മൾ സ്നാനം ചെയ്യുമ്പോൾ ആ കൃഷ്ണപ്രേമം നമ്മളിൽ ഉണരുകയുള്ളൂ. ഭക്തിയോടെ സ്നാനം ചെയ്യുക, അപ്പോ ദിവ്യപ്രേമം നമുക്ക് വരും. അല്ലാതെ ഫിസിക്കലി പറഞ്ഞ പോലെ ചുമ്മാ പോയി വേറൊരു മൂഡിൽ ചെന്നിട്ട് നമ്മൾ അവിടെ പോയി സ്നാനം ചെയ്താൽ ചിലപ്പോൾ അത് അപരാധമായി മാറും. നമ്മൾ എത്ര ചെയ്താലും നമ്മുടെ ഉള്ളിലെ ഭക്തി ഉണരുകയില്ല. തീർത്ഥ സ്ഥലമാണ് എന്ന് കാണാനുള്ള അത്രയും നമ്മളുടെ ഇന്ദ്രിയങ്ങളെ എല്ലാം ആ രീതിയിൽ നിയന്ത്രിച്ച് എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിനായി മുഴുകിക്കൊണ്ട് നമ്മൾ അവിടെ പോയാലേ കാര്യമായിട്ടുള്ള ഗുണം ലഭിക്കുകയുള്ളൂ. അപ്പം ഇവിടെ പോകാൻ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു 5 രസത്തിൽ നമുക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റും. ഏതൊക്കെയാണ് 5 രസം? ഭഗവാനെ 5 രസത്തിലാണ് ഭഗവാനെ സേവിക്കുക. ഹരികൃഷ്ണ, മാധുര്യം, ദാസ്യം, ഭക്തി. അതാണോ മാതാജി? അത് ഓർഡറിൽ പറയാമോ? താഴേന്ന് മുകളിലോട്ടുള്ള ഓർഡറിൽ പറഞ്ഞാൽ എങ്ങനെ വരും? ആദ്യം ശാന്തരസം, ശാന്തം, പറഞ്ഞോളൂ മാതാജി. ദാസ്യം, ദാസ്യം, സഖ്യം, വാത്സല്യം, പിന്നെ മാധുര്യം. വാത്സല്യം, മാധുര്യം.
അപ്പൊ ഈ 5 രസത്തില് ഭഗവാനെ നമ്മളെല്ലാരും ഇതിൽ ഏതോ ഒരു രസത്തിലാണ് ഭഗവാനെ സേവ ചെയ്യുന്നത്. പക്ഷെ നമുക്കിപ്പോ അറിയില്ല. എന്നാൽ ഭക്തിയുത സേവനം ചെയ്ത് ചെയ്ത് നമ്മളെ ഭക്തിയുടെ പല തലങ്ങളുണ്ടല്ലോ. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, അങ്ങനെ നമ്മള് നിഷ്ഠ, രുചി, ആസക്തി ഒക്കെ വരുമ്പോ നമ്മൾക്ക് ആ രാഗാനുഗ സാധനാ ഭക്തിയൊക്കെ കഴിഞ്ഞ് നമ്മള് ആഹ് രാഗ എന്താ നമുക്ക് ആ ഒരു ഭാവം വരും. അപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകും ഞാനും ഭഗവാനുമായിട്ട് എന്ത് ബന്ധമായിരുന്നു എന്നും ഞാൻ ഏത് സേവയായിരുന്നു ഗോലോകത്ത് ഭഗവാനുമായി സേവ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അത് ചിലപ്പോ ഈ 5 രസത്തിൽ ഏതേലും ഒന്നായിരിക്കും. ചിലർക്ക് ഗോലോകത്തായിരിക്കും, ചിലർക്ക് വൈകുണ്ഠത്തിലായിരിക്കും. അത് ഓരോരുത്തരുടെയും ആ ഭാവം അനുസരിച്ച് മാറും. അപ്പൊ ഇതില് ഈ രാധാകുണ്ഡത്തിൽ സേവ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാധുര്യ രസത്തിൽ ഭഗവാനെ സേവിക്കുന്നവരായിരിക്കും. അപ്പൊ മാധുര്യ രസമാണ് എനിക്ക് ഭഗവാനോടുള്ള ആ ഭാവം മാധുര്യ രസത്തിലാണ്. ഭഗവാന്റെ ഗോപിമാരെ സേവിക്കുക എന്നതാണ് എന്റെ സിദ്ധശരീരം. സിദ്ധശരീരം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ആത്മീയ ലോകത്തൊരു ഒറിജിനൽ ശരീരമുണ്ട്. ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന ഈ ശരീരം ഇത് ടെമ്പററി ആയിട്ടുള്ള ശരീരത്തിലാണ് ഇരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു ഫാന്റസി കഥ പോലെയൊക്കെ തോന്നും. കാരണം നമ്മളെല്ലാം ഈ ഭൗതികമായി ബന്ധിക്കപ്പെട്ടത് കൊണ്ട് അത് നമുക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. നമ്മളൊക്കെ ഇപ്പൊ സാധന ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇത് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. പക്ഷെ ഇതാണ് സത്യം. നമുക്ക് എല്ലാവർക്കും ഒരു സിദ്ധ ശരീരമുണ്ട് ആത്മീയ ലോകത്ത്. ആ സിദ്ധ ശരീരം ഭഗവാനുമായിട്ടുള്ള ആ ഒരു സ്വരൂപം, അത് ഈ പറഞ്ഞ 5 രസത്തിൽ ഏതോ ഒരു സേവയിലാണ് ആ ശരീരം, സേവ ചെയ്യുന്ന ഒരു ശരീരമാണ് നമുക്കുള്ളത്. അപ്പൊ ആ ബന്ധം ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ അതനുസരിച്ച് സേവ ചെയ്യണം. ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ, ഈ ശരീരത്തിൽ ഈ ടെമ്പററി ആയിട്ടുള്ള ഈ ശരീരത്തിൽ ഇരുന്ന് തന്നെ നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് ചെയ്ത് ഒരു എന്താ ആസക്തി ലെവലില്, ആസക്തി, നിഷ്ഠ, രുചി, ആസക്തി ഒക്കെ വരുമ്പോ നമുക്ക് മനസ്സിലാകും എനിക്ക് ഭഗവാനുമായിട്ട് ഈ ബന്ധമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ആ സേവ ഭഗവാന് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഈ ശരീരത്തിൽ ഇരുന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കും നമ്മുടെ സിദ്ധദേഹം ഏത് സേവയാണ് ചെയ്തത് എന്ന്. അങ്ങനെ ആ എന്താണ് ആ സേവ ചെയ്യുമ്പോൾ അതില് എന്താ മാധുര്യ രസത്തിലാണ് സേവ ചെയ്യാനാണ് നമ്മളുടെ ആ സിദ്ധദേഹം ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ താമസിക്കേണ്ട സ്ഥലമാണ് രാധാകുണ്ഡം. അപ്പൊ ആ ഒരു ഭാവം എത്തുമ്പോഴാണ് നമുക്ക് തീവ്രമായിട്ട് എനിക്ക് തിരിച്ചു പോകണം, ഗോലോകത്തിൽ പോകാൻ തീവ്രമായിട്ടുള്ള താല്പര്യം ഉണ്ടാവുകയും 24 മണിക്കൂറും തീവ്രമായിട്ട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യാനും തുടങ്ങും. അപ്പോ ഈ മാധുര്യ രസത്തിൽ ഗോപിമാരുടെ ഭാവമാണ്, ഗോപിമാരുടെ പാതയാണ് എനിക്ക് പിന്തുടരേണ്ടത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ രാധാകുണ്ഡത്തിൽ ആ ഭാവത്തിൽ, കാരണം രാധാകുണ്ഡത്തിലാണ് ഭഗവാന്റെയും രാധാറാണിയുടെയും ഒരുപാട് ലീലകൾ നടക്കുന്നതും ഗോപിമാരുടെയൊക്കെ ലീല നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ ആ രാധാകുണ്ഡത്തിൽ ആ ഭാവം ഉയരുമ്പോൾ നമ്മൾ അവിടെ താമസിച്ചാൽ, ആ രാധാകുണ്ഡത്തിൽ താമസിച്ചാൽ അവിടെയുള്ള ഗോപിമാര് തന്നെ, അവിടെ എല്ലാം ഗോപിമാരും കൃഷ്ണന്റെ ലീലകളെല്ലാം എന്നും നിത്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് പ്രകടമല്ല. നമുക്ക് അവിടെ ചെന്നാൽ നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. നിത്യം ലീലകൾ നടക്കുന്ന സ്ഥലമാണ് വൃന്ദാവനത്തില്. അപ്പൊ അവിടെ ഈ രാധാകുണ്ഡത്തില് ലീല നടക്കുന്നു. നമ്മൾ ഈ ഭാവത്തിലെത്തുമ്പോൾ ഈ ഗോപിമാര് തന്നെ നമ്മൾക്ക് മേൽനോട്ടം, അവരുടെ മേൽനോട്ടത്തിലായിരിക്കും നമ്മൾ സേവ ചെയ്യുക. അവർ നമ്മളെ നയിക്കും എങ്ങനെ കൂടുതൽ ഭക്തിയിൽ മുന്നോട്ട് പോകാം. അപ്പൊ ആ മേൽനോട്ടത്തിൽ ഇടതടവില്ലാതെ ഭക്തിയിൽ തുടർന്നു കൊണ്ടേയിരുന്നാൽ നമ്മുടെ ലക്ഷ്യമായ ഗോലോകത്തിൽ എത്തിച്ചേരാം. അപ്പോ ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഏറ്റവും ഔന്നത്യമായിട്ടുള്ള മാർഗമാണ് ഗോപിമാരല്ലെ മഞ്ചരിമാരുടെ പാത പിന്തുടർന്ന് ഭക്തി ചെയ്യുക. ശരിക്കും ഈ നമ്മളുടെ ഈ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തില് കൂടുതലും രാധ ഈ മാധുര്യ ഭാവത്തിലെത്താനാണ് എത്തുന്നതിലേക്കാണ് കൂടുതൽ പേരും ആകർഷിക്കപ്പെടുന്നത്. ആ മാധുര്യ ഭാവമാണ്, രാധാകൃഷ്ണ സേവയ്ക്ക് വേണ്ടി പോകുന്നവരാണ് കൂടുതൽ. അപ്പൊ അങ്ങനെയുള്ള ഭാവത്തിലുള്ളവർ അവരൊന്നും സാധാരണ ഭക്തരല്ല. അവരെല്ലാം തിരിച്ചു ഗോലോകത്ത് പോകാൻ തയ്യാറായി, അതിനി കുറച്ച് ഒരു ട്രെയിനിങ് കൂടെ കിട്ടിയാൽ മതി. അങ്ങനെയുള്ളവർ രാധാകുണ്ഡത്തിൽ വസിക്കുക, അവിടെയുള്ള ഗോപിമാര് നമുക്ക് ആ ഒരു മേൽനോട്ടത്തില് നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാം. അവര് നമ്മളെ മുന്നോട്ട് നയിക്കും.
ഹരേ കൃഷ്ണ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ അധ്യായം. വളരെ ചെറിയ അധ്യായമാണ്, എന്നാൽ വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതാണ്. നമുക്കത് ഉൾക്കൊള്ളാനും അക്സെപ്റ്റ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മൾ ആ ലെവലിൽ എത്താത്തത് കൊണ്ട് നമുക്കത് ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇപ്പൊ രാധാകുണ്ഡം ഇങ്ങനെയാണ് വന്നത്, ഭഗവാൻ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇതൊക്കെ കൊച്ചുകുട്ടികൾക്ക് എന്തോ നമ്മൾ കഥ പറഞ്ഞു കൊടുക്കുന്ന പോലാണല്ലോ എന്നൊക്കെ തോന്നും. കാരണം നമ്മൾ അത്രയും ഭൗതികമായിട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, മായയിൽ മുങ്ങിക്കിടക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ തോന്നുകയാണ്. എന്നാൽ നിരന്തരം നമ്മൾ നാമം ജപിക്കുമ്പോൾ ഇതെല്ലാം പയ്യെ പയ്യെ നമുക്ക് റിവീലായി തുടങ്ങും. ഇതൊക്കെ നമുക്ക് ആ ഒരു ശ്രദ്ധ, അതിലൊക്കെ ഉള്ള തീവ്രമായിട്ടുള്ള വിശ്വാസം നമ്മളിൽ ഉണരാൻ തുടങ്ങും. അതുകൊണ്ടാണ് നമ്മൾ ഈ അഴുക്ക് കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇതൊന്നും കൊള്ളാൻ പറ്റാത്തത്. നമ്മൾ നാമം ജപിച്ച് നമ്മുടെ അഴുക്കിനെ കളഞ്ഞ്, അത് എങ്ങനെ നാമം ജപിക്കണം? ശ്രദ്ധയോടെ നാമം ജപിക്കുക. ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിനെ, അഴുക്കിനെ ഇല്ലാതാക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഭക്തിയിൽ മുന്നേറാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മുടെ ലാസ്റ്റ് ക്ലാസ് ആണ്, ഉപദേശാമൃതത്തിന്റെ ലാസ്റ്റ് ക്ലാസ് ആണ്. അപ്പൊ നമുക്ക് പെട്ടെന്നൊന്ന് ഉപദേശാമൃതം ആദ്യം തൊട്ടൊന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്യാം. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് എന്താണ്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ഫസ്റ്റ് ശ്ലോകത്തിൽ കണ്ടത്? നമ്മളുടെ 6 ഒഴിവാക്കേണ്ട 6 കാര്യങ്ങള്. ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് നമ്മളുടെ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കണം. അങ്ങനെ ആ 6 കാര്യങ്ങൾ, ത്വരകളെ നിയന്ത്രിക്കുക. ഏതൊക്കെയാണ്? സംസാരത്തിന്റെ ത്വര, മനസ്സിന്റെ ത്വര, വാചികം, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ജനനേന്ദ്രിയം. അങ്ങനെ ഈ ത്വരകളെയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യണം, സഹിക്കണം. അങ്ങനെയുള്ളവനെ എന്ത് വിളിക്കും? ധീരൻ എന്ന് വിളിക്കും. അങ്ങനെയുള്ളവനാണ് ധീരൻ. ആ വ്യക്തിക്ക് ലോകം മുഴുവൻ ശിഷ്യന്മാരെ സ്വീകരിക്കാൻ അർഹതയുള്ളവരാണ്. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവനായിരിക്കണം ഒരു ഗുരു എന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ അടുത്ത ശ്ലോകത്തിലാണ് പഠിച്ചത് എന്താണ്? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. അതേതൊക്കെയാണ്? അത്യാഹാര, പ്രഗൽഭൻ, ലൗല്യം, നിയമാഗ്രഹം. ഹരേ കൃഷ്ണ. അത്യാഹാരം അല്ലെ, അമിതമായി ഭക്ഷണം കഴിക്കുക, അല്ലെ അമിതമായി സമ്പാദിക്കുക. പ്രയാസ, അമിതമായി അധ്വാനം, കഠിനാധ്വാനം, കിട്ടാൻ പ്രയാസമുള്ള വസ്തുവിന് വേണ്ടി അമിതമായി അധ്വാനിക്കുക. പ്രജൽപ, അനാവശ്യമായിട്ടുള്ള സംസാരം. നിയമാഗ്രഹ, 2 അർത്ഥമുണ്ടല്ലോ, അതേതൊക്കെയാണ്? നിയമം ഉപേക്ഷിക്കുക, നിയമത്തെ പാടെ ഒഴിവാക്കുക, അല്ലെങ്കിൽ അമിതമായി നിയമത്തെ ആസക്തിയുണ്ട്, പക്ഷെ എന്തിനാണ് നിയമം ചെയ്യുന്നതെന്നുള്ള അറിയാതെ നിയമങ്ങൾ ഇങ്ങനെ പാലിക്കുന്നു. പിന്നെ ജനസംഘ, അതായത് ഭൗതികവാദികളുമായിട്ട് കൂട്ടുകെട്ട്. ഭൗതികവാദികൾ മാത്രമല്ല, മായാവാദികളുമായിട്ടുള്ള കൂട്ടുകെട്ടും ജനസംഘത്തിലുണ്ട്. അതും നമ്മള് ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. പിന്നെ ലൗല്യം, തീവ്രമായിട്ടുള്ള അത്യാഗ്രഹം. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണെന്ന് നമ്മൾ കണ്ടു. ഇനി അടുത്ത ശ്ലോകത്തില്, 3-ാമത്തെ ശ്ലോകത്തില് ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങൾ. ഹരേ കൃഷ്ണ. അതേതൊക്കെയാണ്? ഉത്സാഹത്തോടെ, ആത്മവിശ്വാസത്തോടെ, ക്ഷമയോടെ, പതിവ് തത്വങ്ങൾക്ക് അമിതമായ പ്രവർത്തിക്കുക. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ജപിക്കൽ, ഭഗവാനെ ഓർക്കുക. ലൗകികരുടെ കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക. മുൻ ആചാര്യന്മാരുടെ കാലടി പിന്തുടരുക. അതെ, ഉത്സാഹം ഉണ്ടായിരിക്കണം, നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം, ക്ഷമയുണ്ടായിരിക്കണം. പിന്നെന്താ? ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണ, അതൊക്കെ ചെയ്യണം. പിന്നെ അഭക്തരുമായിട്ടുള്ള സംഘം ഉപേക്ഷിക്കുക, അതാണ് സംഘത്യാഗം. കഴിഞ്ഞ ശ്ലോകത്തില്, അതിനു മുമ്പുള്ള ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞത്? ജനസംഘ. അതും ഇവിടെയും സെയിം മീനിങ് ആണ് വരുന്നത്. അഭക്തരുമായിട്ടുള്ള സംഘം ഉപേക്ഷിക്കണം.
പിന്നെ സതോവൃത്തെ, പൂർവ്വ ആചാര്യന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുക. പൂർവ്വ ആചാര്യന്മാർ നമ്മളടുത്ത് എന്താണോ ചെയ്യാൻ പറഞ്ഞത് അതുപോലെ നമ്മൾ ചെയ്യുക. ഇവ ഭക്തിയെ സഹായിക്കുന്നതാണ്. ഇനി നമ്മൾ കണ്ടത് 4ാമത്തെ ശ്ലോകത്തില് ഭക്തരുമായിട്ട് നമ്മൾ എങ്ങനെയാണ് ബന്ധം സ്ഥാപിക്കുന്നത്. അതിന് 6 രീതിയിൽ പ്രീതിയുടെ ദാനം ദാനം വാങ്ങുന്നതും ദാനം കൊടുക്കലും, നമ്മൾ ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യങ്ങൾ പറയുന്നു ഭക്തരോട്, രഹസ്യങ്ങൾ രഹസ്യങ്ങൾ ചോദിച്ചറിയുന്നു, പ്രസാദം കൊടുക്കുന്നു, പ്രസാദം വാങ്ങുന്നു, പ്രസാദം ഭക്ഷിക്കുന്നു, പ്രസാദം കൊടുക്കുന്നു. അപ്പൊ ഇതാണ് പ്രേമത്തിന്റെ സ്വഭാവങ്ങൾ. അതായത് ഒരു ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹ ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടത്. 5ാമത്തെ ശ്ലോകം ഭക്തർ തമ്മിലുള്ള വ്യത്യാസം. കനിഷ്ഠ നാമം ജപിക്കുക മാത്രം അവരെ ആദരിക്കണം. പിന്നെ ദീക്ഷയൊക്കെ സ്വീകരിച്ചുള്ള ആൾക്കാരെ, മധ്യമ നമസ്കരിക്കണം. ഉത്തമ ഭക്തരെ ഭക്തിയുത സേവനം ചെയ്യണം, അവരോട് സേവിക്കണം, നമസ്കരിക്കണം. ഹരിപ്പോൾ ഇപ്പം 3 തരത്തിലുള്ള ഭക്തരെ കണ്ടു അല്ലെ? കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ ഭഗവാനെ കനിഷ്ഠാധികാരിയായിട്ടുള്ള വ്യക്തിയെ നമ്മൾ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. മധ്യമാധികാരിയായിട്ടുള്ള വ്യക്തിയെ നമ്മള് വന്ദിച്ച് ആദരിക്കണം. ഇനി ഉത്തമാധികാരിയായിട്ടുള്ള വ്യക്തിയെ എന്താണ്, നമ്മളെ ഹൃദയത്തോടു കൂടി അവരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുടെ കൂടെ കഴിയുകയും ചെയ്യണം പറയും. അതാണ് 5ാമത്തെ. ഇനി 6ാമത്തെ ശ്ലോകം. 6ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയാ? ഭക്തരെ ഭാഗ്യമായി കാണരുത്. ബാഹ്യമായിട്ടുള്ള രീതിയിൽ അല്ലെ, ശാരീരികമായിട്ട് താദാമ്യം ചെയ്യാൻ പാടില്ല. നമ്മുടെ ഭൗതികമായിട്ടുള്ള വീക്ഷണത്തിലല്ല ഭക്തനെ കാണേണ്ടത്, ആത്മീയമായിട്ടുള്ള രീതിയിൽ കാണും. അദ്ദേഹം ഏത് കുടുംബത്തിൽ ജനിച്ചു, എന്ത് ശരീരവർണ്ണമാണ്, ശരീരം അംഗവൈകല്യങ്ങളുണ്ടോ, രോഗമുണ്ടോ, ദുർബലമാണോ, ഇതൊന്നുമല്ല ഒരു ഭക്തനെ സംബന്ധിച്ച് നമ്മൾ നോക്കേണ്ടത്. അപാകതകളുള്ള ശരീരമായിരിക്കാം ഭൗതികമായിട്ടുള്ള കണ്ണിൽ, പക്ഷെ ഈ ദോഷങ്ങളൊന്നും അദ്ദേഹത്തെ ദൂഷണം ചെയ്യുന്നില്ല. അതിനൊരു ഉപമ പറയുന്നുണ്ട് ആ ശ്ലോകത്തില്. എന്തുമായിട്ടാണ് അങ്ങനെയുള്ളവരെ ഉപമിച്ചിരിക്കുന്നത്? ഗംഗാജലത്തിലെ കുമിളം. ഗംഗാജലത്തെ അല്ലെ? ഗംഗാജലം മഴക്കാലത്ത് ചെളിയും പതയും ഒക്കെ നിറഞ്ഞതായിരിക്കും. എന്നാലും ആ ഗംഗാജലത്തിന്റെ അതിന്റെ ഗുണം, ഗംഗാജലം ഈ കാര്യങ്ങൾ കൊണ്ടൊന്നും ദൂഷിതമാകുന്നില്ല. ആത്മീയ പുരോഗതി നേടിയിട്ടുള്ള വ്യക്തികൾക്കറിയാം, ഏത് പരിതസ്ഥിതിയിലും ഗംഗാജലത്തിൽ സ്നാനം ചെയ്താൽ അത് നമുക്ക് ആത്മീയ പുരോഗതി തരുമെന്ന്. അപ്പോൾ അതുപോലെയാണ് ഉത്തമരായിട്ടുള്ള ഭക്തർ, ശുദ്ധഭക്തരെ ബാഹ്യമായ കണ്ണിൽ കാണരുത്, അവരെ ആത്മീയമായ വീക്ഷണത്തിലെ നമ്മൾ ദർശിക്കാമോ. ഇനി അടുത്ത 7ാമത്തെ ശ്ലോകം എന്താ കണ്ടത്? നാമത്തിനെ കുറിച്ച്. നാമത്തിനെ കുറിച്ച് അല്ലെ? കൃഷ്ണന്റെ തിരുനാമം, ഗുണങ്ങൾ, ലീലകൾ, അത് എന്തുപോലെ മധുരമാണ്, കൽക്കണ്ടം പോലെ മധുരമാണ്. പക്ഷെ നമുക്ക് ആ മധുരം നുകരാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? നമുക്കെന്താ അത് അത്ര രുചികരമായിട്ട് നമുക്ക് അഭിരുചിയാകുന്ന പിത്തം പിടിച്ചതിനാൽ ഈ രുചി ആസ്വദിക്കാൻ പറ്റുന്നില്ല. അപ്പോ അതുപോലാണ് പുണ്യനാമം. എന്നാൽ അതിനുള്ള സൊല്യൂഷൻ എന്താണ്? ഈ പിത്തം മാറാനായിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കൂടുതൽ നാമം ജപിക്കുക, ഹരികൃഷ്ണ കൂടുതൽ നാമം ജപിക്കുക അല്ലെ? നമുക്ക് രുചി ഇല്ലെങ്കിലും സാരമില്ല, എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മൾ 16 മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. അതിന് ഒരു മുടക്കവും വരുത്തണ്ട. നമുക്ക് അതിൽ താല്പര്യം ഇല്ലെങ്കിലും നമ്മള് ജപിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ആ രുചി വരും. പിത്തം പിടിച്ചവർക്ക് കരിമ്പിൻ ജ്യൂസ് കുടിക്കുമ്പോൾ മധുരം കിട്ടുന്നില്ല, എന്നാൽ ആ മധുരം ഇല്ലെങ്കിൽ കുടിച്ചുകൊണ്ടിരിക്കുക, കുറെ കഴിയുമ്പോൾ നമുക്ക് ആ മധുരം വരും. അതുപോലാണ് ഭഗവാന്റെ നാമം. അപ്പൊ അത് ഭജന ക്രിയയില് വരുന്നു.
ഇനി എട്ടാമത്തെ ഇപ്പൊ 7 വരെയാണ് സാധനാ ഭക്തി നമ്മൾ കണ്ടത്. ഇനി എട്ടാമത്തത് ശുദ്ധ സാധു ഭക്തരുമായുള്ള ബന്ധം. അവിടെ എന്താണ് പറയുന്നത്? ഭഗവാന്റെ നാമരൂപ ചരിതാദി നാമരൂപ നിരന്തരം നമ്മൾ സ്മരിക്കുക അല്ലെ? രാഗാനുഭക്തിയാണ്. രാഗാനുഗ ഭക്തിയിൽ വരുന്നതാണ്. അപ്പൊ ഒരാൾ എന്താണ് ചെയ്യേണ്ടത്? എല്ലാ സമയവും ഭഗവാന്റെ 24 മണിക്കൂറും ഭഗവാന്റെ നാമരൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവ കീർത്തനം ചെയ്യുക, സ്മരിക്കുക. എപ്പോഴും നമ്മുടെ മനസ്സിനെയും നാവിനെയും കൃഷ്ണാബോധത്തിൽ വ്യാപൃതമാക്കുക. അങ്ങനെ വ്രജധാമത്തിൽ വസിക്കുകയും അവിടെ ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കുകയും ചെയ്യണം. ഭക്തന്മാരുടെ കാൽപാദം പിന്തുടരുക. ഈ ഒരു ശ്ലോകമാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തു എന്ന് പറയുന്നത്. എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായിട്ടുള്ളതാണ് നമ്മള് 24 മണിക്കൂറും ഭഗവാനെ സ്മരിക്കുക, ഭക്തിയുത സേവനം ചെയ്യുക, ഭക്തന്മാരുടെ കാൽപാദം പിന്തുടരുക, ഭക്തരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക, അവരുടെ ഉപദേശപ്രകാരം ഭഗവാനെ ഭജിക്കുക. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട. നമുക്ക് തോന്നിയ പോലല്ല ഭഗവാനെ സ്മരിക്കേണ്ടത് അല്ലെ? ഇതെല്ലാം ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഗുരുവായൂർ പോയാൽ തന്നെ ഒരുപാട് ഇഷ്ടമാണ് ഭഗവാനെ, ഗുരുവായൂരപ്പനെ. പക്ഷെ അവരുടേതായിട്ടുള്ള രീതിയിലാണ് ഭഗവാനെ സേവിക്കുന്നത്. ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു വീഡിയോയിൽ കണ്ടു, കോഫി ബൈറ്റ് മിഠായി ഇങ്ങനെ മാല പോലെ കോർത്ത് ഭഗവാൻ ഇട്ട് കൊടുക്കും. അപ്പൊ അവരുടെ ഭാവം ഓക്കെയാണ്, പക്ഷെ അവര് ആചാര്യന്മാരുടെ പാത പിന്തുടരാത്തത് കൊണ്ട് അവർക്ക് അറിയില്ല എങ്ങനെ നമുക്ക് ഭഗവാനെ സേവ ചെയ്യണം. അതാണ് പ്രധാനപ്പെട്ടത്. നമുക്ക് ആ ഒരു ഡിസൈപ്ലിക് സക്സഷനിൽ വന്നാലേ ഭഗവാൻ ഏതാണ് സ്വീകരിക്കുക, ഭഗവാൻ ഇഷ്ടമുള്ളത് എന്താണ്, ഭഗവാൻ ഇഷ്ടമില്ലാത്തത് എന്താണ്. നമുക്ക് ചായ, കാപ്പി, കോഫി എന്ന് പറഞ്ഞാൽ അവിടെ കഫൈൻ ഉണ്ടല്ലേ, നമ്മൾ ചായ കാപ്പി ഒഴിവാക്കുന്നതാണ്. അത് നമ്മൾ ഭഗവാന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അപ്പൊ ഭഗവാൻ സ്വീകരിക്കാത്ത ഒന്നാണ്. അപ്പൊ അത് പക്ഷെ അവരുടെ ഉള്ളിൽ ആ സ്നേഹമുണ്ട്, അതുകൊണ്ട് ഭഗവാൻ അത് സ്വീകരിക്കുമെങ്കിലും നമ്മൾ ആചാര്യന്മാരുടെ പാത പിന്തുടർന്നാണ് അതാണ് ശരിയായിട്ടുള്ള രീതിയിൽ ഭഗവാനെ സേവിക്കുക എന്ന് പറഞ്ഞു. എന്നാൽ മാത്രമേ നമുക്ക് കൃഷ്ണപ്രേമം ഉണരുകയുള്ളൂ. കാരണം എന്റെ മനസ്സിൽ ഇത് തോന്നി, അതുകൊണ്ട് ഞാനിത് ചെയ്യുന്നു, അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല. നമുക്ക് തോന്നിയ പോലെ നമ്മളുടെ മെന്റൽ സ്പെക്കുലേഷൻ പോലെ അല്ല ഭഗവാനെ സേവിക്കേണ്ടത്. അത് ചെയ്യേണ്ട രീതിയുണ്ട്. അതാണ് പഞ്ചരാത്ര വിധി. നമ്മളതുപോലെ ഒരു ശ്ലോകം ഭക്തിരസാമൃത സിന്ധുവിൽ പഠിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. അതിൽ പറയും, ഈ ശാസ്ത്രങ്ങളെല്ലാം നമ്മൾ ഇതനുസരിച്ച് ചെയ്യണം. ഈ വിധി പ്രകാരമല്ല ചെയ്യുന്നതെങ്കിൽ അത് സമൂഹത്തിന് തന്നെ ഒരു പ്രശ്നമാണ് ഉണ്ടാക്കുക. കാരണം എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യും. അങ്ങനെയല്ല, ഭഗവാനെ ചെയ്യാനുള്ള ഒരു പ്രോസസ് ഉണ്ട്, അതിലേക്ക് എത്താനുള്ളത്. അത് ഇത് അറിഞ്ഞ് മനസ്സിലാക്കിയ ഉയർന്ന ഭക്തരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കി അവരുടെ പാത പിന്തുടർന്ന് അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമ്മള് 9, 10, 11 അത് നമ്മൾ ഇന്ന് കണ്ടു അല്ലെ? അപ്പൊ ഇനി 9ാമത്തെ അധ്യായത്തിലെ ഈ 11ാമത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരിക്കൽ പോലും രാധാകുണ്ഡത്തിൽ കുളിക്കുന്നതിന്റെ ഫലം എന്താണ്? ഭക്തിയുത സേവനം പൂർണ്ണമാണ്. കൃഷ്ണനോട് ഒരിക്കലെങ്കിലും ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് എന്ത് ഉണരും? കൃഷ്ണപ്രേമം. കൃഷ്ണപ്രേമം ഉണരും. അതാണ് ഉത്തരം. ഒരിക്കൽ പോലും കറക്റ്റ്. ഒരിക്കൽ പോലും രാധാകുണ്ഡത്തിൽ കുളിക്കുന്നതിന്റെ ഗുണം എന്താണ്? സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായിട്ടുള്ള കൃഷ്ണപ്രേമം അവന്റെ ഉള്ളിൽ ഉണരും. അതായത് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട് ആ കൃഷ്ണപ്രേമം. അത് ആർട്ടിഫിഷ്യലായിട്ട് കൊണ്ടെത്തിക്കേണ്ടതല്ല, ഉള്ളിലുള്ളതാണ്. അതിനെ ഒന്ന് ഉണർത്തിയെടുക്കണം. ആ ഉണർത്തിയെടുക്കാൻ രാധാകുണ്ഡത്തിൽ ഒരിക്കലെങ്കിലും കുളിക്കുന്നവന് സാധിക്കുമെന്ന് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരും. അപ്പം നമുക്ക് ഇന്ന് നാളെ നമ്മൾ പ്ലാൻ ചെയ്ത് ബുക്ക് ചെയ്ത് വൃന്ദാവനത്തിൽ പോയി രാധാകുണ്ഡത്തിൽ പോയി കുളിച്ച് കളയാന്ന് പറഞ്ഞാൽ നമുക്കത് നടക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഭാവം, ഏത് ഭാവത്തിൽ അവിടെ പോകണം, നമ്മൾ അത്രയും ശുദ്ധീകരിക്കണം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കണം. നന്നായി ശ്രദ്ധയോടെ നാമം ജപിച്ച് നമ്മുടെ ഇന്ദ്രിയത്തെ ശുദ്ധീകരിച്ചിട്ട് നമ്മൾ അവിടെ പോകണം. അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ ഒരുപാട് അപരാധങ്ങൾ ചെയ്തു പോകും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഉപദേശാമൃതം
ആ മാതാജി മാതാജി. ആ ലിങ്ക് അയച്ചു പ്ലേ ലിസ്റ്റ് എനിക്ക് അയച്ചു തരാന്ന് പറഞ്ഞില്ലേ? അത് ഞാൻ ഗ്രൂപ്പിൽ ഇടാം പ്രഭുജി. ഇന്നത്തെ ഈ ക്ലാസ്സും കൂടെ പ്ലേലിസ്റ്റിൽ കയറ്റിയിട്ട് അയച്ചു തരാം. പിന്നെ ഇന്നലെ ശ്രീജ മാതാജി ഇന്നലത്തെ ലിങ്ക് അയച്ചുവല്ലോ പ്രഭുവിന് ചാറ്റില്. അതെ, AL3-ലാണോ? അല്ല, പ്രഭുവിന് പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയച്ചു ശ്രീജ മാതാജി. അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. അതെ മാതാജി, ഹരേ കൃഷ്ണ. ഇന്നലത്തെ ക്ലാസ്സിന്റെ അയച്ചിട്ടുണ്ട്. ഇന്നലത്തെ യൂട്യൂബ് ക്ലാസ്സിൻ്റെത് ഇന്നലത്തെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ അതിന്റെ ലിങ്ക് അയച്ചു. ചിലത് ഞാൻ അറ്റൻഡ് ചെയ്യാത്ത നോക്കാൻ വേണ്ടിയിട്ടാണ് മാതാജി. ഓക്കെ ഇന്ന് അയക്കാം പ്രഭു. ഇന്നത്തെ ക്ലാസ് കൂടെ ആയിട്ട് പ്ലേലിസ്റ്റ് കംപ്ലീറ്റ് ആവും. അപ്പൊ ആ ഉപദേശാമൃതം AL3 ഗ്രൂപ്പിലും ഇടാം. പ്രഭുവിന് ബുദ്ധിമുട്ട് AL3 യൂട്യൂബിലെ കംപ്ലീറ്റ് ഫസ്റ്റ് മുതലേ. ഫസ്റ്റ് മുതലുള്ള എല്ലാ യൂട്യൂബും പ്ലേലിസ്റ്റ് ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. ഇന്ന് തന്നെ ഇടാം. പിന്നെ പ്രഭുവിന് പേഴ്സണൽ ആയിട്ട് കൂടെ അയച്ചു തരാം. ഓക്കെ, താങ്ക് യു. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ മാതാജി അറ്റൻഡൻസ് ഒന്നും കൂടെ ഇത് ഇടുക. ഓക്കെ മാതാജി, ഓക്കെ. പുതിയ ബാച്ചിലുള്ളവരെല്ലാരും അറ്റൻഡൻസിൽ മുടങ്ങാതെ ഇടുക. പങ്കജാക്ഷി മാതാജി ഇട്ടിട്ടില്ല കേട്ടോ. ഇല്ല അതന്നെ. ഒന്ന് ആ ലിങ്ക് ഒന്നും കൂടെ അയച്ചിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ടുണ്ട് മാതാജി. ഇപ്പൊ അത് ഞാൻ തുറക്കുമ്പോ കിട്ടുന്നില്ല മാതാജി ഇപ്പൊ ഇതിലിടുമ്പോ എനിക്കത് അന്നേരം ക്ലിക്ക് ചെയ്താലേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ആണോ? ഞാൻ ഇന്നലെ അങ്ങനെ ചെയ്തത്. പിന്നീട് നോക്കുമ്പോ ഓക്കെ. ഇപ്പൊ കിട്ടിയോ? കിട്ടി. ഓക്കെ, താങ്ക് യു. ഹരേ മാതാജി